ഇനി കൂടാറില്ല. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? അപ്പൊ ഇവിടെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് സമോസ സീരീസ് ചെയ്യാൻ പോകുന്നത് പൊട്ടറ്റോ സമോസയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട ഐറ്റമാണ് പൊട്ടറ്റോ സമോസ എന്ന് പറയുന്നത്. അത് മാത്രമല്ല കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം കൂടാണ് നമ്മുടെ പൊട്ടറ്റോ സമോസ. അപ്പൊ എന്റേതായ രീതിക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി ഞാൻ എങ്ങനെയാണ് നമ്മുടെ പൊട്ടറ്റോ സമോസ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഒറ്റ സമയങ്ങളായി നോക്കാം എങ്ങനെയാണ് നല്ല അടിപൊളി കിട്ടിലെ പൊട്ടറ്റോ സമോസ തയ്യാറാക്കിയെടുക്കുന്നത്. പൊട്ടറ്റോ സമോസ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ ആദ്യം നമുക്ക് സ്റ്റഫിംഗ് റെഡിയാക്കി എടുക്കണം. അപ്പൊ ആദ്യം നമുക്ക് ചേർക്കേണ്ടത് ഓയിലാണ്. 3 ടേബിൾ സ്പൂൺ ഓയിൽ നമുക്ക് പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. അടുത്തത് നമ്മുടെ സവാളയാണ് കേട്ടോ. അപ്പൊ ഞാനൊരു സവാള ചേർത്ത് ഇറങ്ങിയെടുത്തിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അല്പം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടെ ആഡ് ചെയ്യാം. അപ്പൊ ഞാനിവിടെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചെറുത് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമ്മുടെ സ്വന്തം കറിവേപ്പിലയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തത് നമ്മുടെ ഗരം മസാലയാണ് കേട്ടോ. അപ്പൊ നമുക്ക് അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഉള്ളിയും മസാലയും എല്ലാം നന്നായിട്ട് വഴഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. അപ്പൊ ഞാൻ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ആണ്. 2 പൊട്ടറ്റോ കുക്ക് ചെയ്തിട്ടുണ്ട്, അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ പൊട്ടറ്റോ നന്നായിട്ട് അങ്ങ് ഉടച്ച് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പീസ് പീസ് ആക്കി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവേ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ ബോയിൽഡ് പീസ് ആണ് കേട്ടോ. അപ്പൊ ഞാനൊന്ന് കുക്ക് ചെയ്തെടുത്തതാണ്, ഇതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പൊ നമ്മൾ പയറ് വേവിക്കാതെ ഡയറക്റ്റ് ഇതിലേക്ക് ചേർക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് ചെറിയൊരു പച്ച ഫീല് നമുക്ക് കിട്ടുമേ. അതുകൊണ്ടാണ് ഞാൻ വേവിച്ചിട്ട് ചേർത്തത്. അപ്പൊ വേവിച്ചിട്ട് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ഫീല് കിട്ടത്തില്ല. എനിക്ക് അതാണ് കുറച്ചുകൂടി നന്നായിട്ട് തോന്നിയത്. അപ്പൊ നമ്മുടെ സമോസയുടെ സ്റ്റഫിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മല്ലിയില ചേർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അല്പം മല്ലിയില ഇതിന്റെ മുകളിലേക്ക് ഒന്ന് ഒന്നിനെ കൊടുത്താൽ മതി കേട്ടോ. അപ്പം ജസ്റ്റ് നമ്മൾ അടുപ്പത്തുനിന്ന് എടുത്ത് ഇറക്കി വെക്കുന്നതിന് മുമ്പ് ചേർക്കാൻ ശ്രദ്ധിക്കണേ. അപ്പൊ ഞാനിവിടെ മല്ലിയില ചേർക്കുന്നില്ല, ഓൾറെഡി ഞാൻ കറിവേപ്പില ചേർത്തിട്ടുണ്ടേ. അപ്പൊ നമ്മുടെ സമോസയുടെ ഇവിടെ സ്റ്റഫിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ നമ്മുടെ സമോസയുടെ സ്റ്റഫിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സമോസ ഒന്ന് സീൽ ചെയ്തെടുക്കേണ്ടത്, ഒന്ന് ഒട്ടിക്കാനായിട്ട് മൈദ പശ തയ്യാറാക്കാനുണ്ട്. അപ്പൊ അത് റെഡിയാക്കി എടുക്കാം. അപ്പൊ ഞാനിവിടെ 3 ടീസ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ബൗളിലേക്ക്. ഇതിലേക്ക് നമുക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പൊ ഒരുപാടൊന്ന് ലൂസായി പോലോ കേട്ടോ, നമുക്ക് നല്ല പശ പോലിരിക്കണേ.
അപ്പൊ നമ്മുടെ ഈ മൈദ പശയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ല് ചെയ്ത് തുടങ്ങാം. അപ്പൊ നമ്മുടെ മസാല ഇവിടെ റെഡിയാണ്, ചപ്പിയുടെ മസാല റെഡിയാണ്, അതുപോലെ നമ്മുടെ മൈദ പശയുടെ റെഡിയാണ്. ഞാൻ ഷീറ്റ് എടുത്തിട്ടുള്ളൂ, ഇനി നമുക്ക് ഫില്ല് ചെയ്ത് തുടങ്ങാം. അപ്പൊ എപ്പോഴും ഒരു കോർണറിൽ നിന്ന് അങ്ങ് നമ്മൾ ഒരു സൈഡിലോട്ട് മടക്കി കൊടുക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ, എന്നാൽ മാത്രമേ നമുക്ക് മുകൾ ഭാഗം കവർ ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളേ. അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡിലോട്ട് മടക്കി കൊടുക്കുക. അപ്പൊ നമുക്കിവിടെ ഒരു പോക്കറ്റ് കിട്ടാം. അപ്പൊ ഈ സൈഡൊക്കെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് സൈഡൊക്കെ. ഇനി നമുക്ക് ഫില്ലിംഗ് വെച്ചു കൊടുക്കാം. നമ്മുടെ സമോസ ഒരു റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം റെഡി ആക്കി എടുക്കാം. ഇനി നമുക്ക് സമോസ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം പാം ഓയിൽ ആണെങ്കിൽ പാം ഓയിൽ, സൺഫ്ലവർ ഓയിലോ കോക്കനട്ട് ഓയിലോ യൂസ് ചെയ്യണമെങ്കിൽ അതാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല ക്രിസ്പി ആക്കി എടുക്കണം കേട്ടോ. അപ്പൊ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹൈ ടെമ്പറേച്ചർ ഇട്ട് വേണം നമ്മുടെ എണ്ണ ചൂടാക്കി എടുക്കാൻ. അതിനുശേഷം ഫ്ലെയിം കുറച്ചിട്ട് വേണം നമ്മുടെ സമോസ കുക്ക് ചെയ്യാൻ കേട്ടോ. 5 മിനിറ്റ് എടുക്കും നമ്മുടെ സമോസ ഒന്ന് കുക്കാം. 4-5 മിനിറ്റ് എടുക്കും നമ്മുടെ സമോസ കുക്കായി കിട്ടാനായിട്ട്. അതിനുശേഷം ടെമ്പറേച്ചർ കൂട്ടിയിട്ടതിന് ശേഷം, ഫ്ലെയിം കൂട്ടിയിട്ടതിന് ശേഷം മാത്രം സമോസ കോരിയെടുക്കുക. എന്നാൽ മാത്രമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള സമോസ നമുക്ക് കിട്ടത്തുള്ളൂ. അത് മാത്രമല്ല, നമ്മുടെ അകമെല്ലാം നന്നായിട്ട് കുക്കാവണമെങ്കിൽ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പൊട്ടറ്റോ സമോസ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സമോസ? നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സമോസയാണ് കേട്ടോ. അപ്പം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സമോസയാണ്. ഇവിടെ മോന്റെ ഫേവറേറ്റ് സമോസയാണ് പൊട്ടറ്റോ സമോസ എന്ന് പറയുന്നത്. അതുപോലെ കാരണം ഒരുപാട് സ്പൈസി ഒന്നും അല്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ലാത്ത നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സമോസയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള സീരീസിനേക്കാളും കൂടുതൽ സപ്പോർട്ട് ഇത്തവണ നമ്മുടെ സീരീസിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കോണൊക്കെ നേരിട്ട് ചെയ്യാൻ മറക്കണ്ട, കാരണം ഞാൻ എന്റെ വീഡിയോസ് ഒക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കേട്ടും. അപ്പൊ ഒന്നും മിസ്സാവാൻ നിങ്ങൾക്ക് എല്ലാം കാണാനും പറ്റേ. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, ടേക്ക് കെയർ. രുചിയുടെ വർണ്ണങ്ങൾ നിങ്ങളുടെ മനസ്സ് നിറയ്ക്കട്ടെ. സ്നേഹത്തോടെ, റോഷ്നീസ് ഫുഡ് ആൻഡ് ലൈഫ്.